ബഹുമാനനായിട്ടുള്ള നമ്മുടെ യൂജന അച്ഛനടക്കമുള്ള സെറ്റ് ആ സംഘം വന്നതിന് ശേഷമാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. അച്ഛൻ വന്നതിന് ശേഷം അച്ഛൻ എന്താ ചെയ്തത്? ഈ മന്ത്രിമാരെ വിടരുത് എന്നാ പറഞ്ഞത്? തടഞ്ഞു വെക്കാനാണ് പറഞ്ഞത്? യൂജനച്ഛൻ പറഞ്ഞതായി പറയുന്ന വാക്കുകൾ താങ്കൾക്ക് അയച്ചു തരാമോ? ഞാൻ സംപ്രേഷണം ചെയ്യാം. യൂജനച്ഛൻ പറഞ്ഞതായി പറയുന്ന വാക്കുകൾ താങ്കൾക്ക് അയച്ചു തരാമോ? ഞാൻ സംപ്രേഷണം ചെയ്യാം. അവിടെ മംഗളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, അവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മംഗളാ കോൺഗ്രസ് നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ അടക്കം 4-5 പേര് അവിടെ ഈ ജനക്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ഇളക്കി വിടാൻ കഴിയുന്ന നിലയിലേക്കുള്ള വലിയ പരിശ്രമം നടത്തി. ഈ യൂത്ത് കോൺഗ്രസ്സുകാരും മഹിളാ കോൺഗ്രസ്സുകാരും ഈ സഭയുടെ കുഞ്ഞാടുകളും ഒന്നും സാധാരണ മനുഷ്യരായി നിങ്ങൾ കാണുന്നില്ലേ? അവരോട് അവരുടെ വൈകാരിക പ്രകടനം എങ്ങനെയാണ് മന്ത്രിമാർക്ക് ഷോ ആകുന്ന മാറുന്നത്? എന്റെ ചോദ്യം എന്ന് പറയുന്നത്, അവിടെ പ്രതിഷേധിക്കാൻ വരുന്ന മത്സ്യത്തൊഴിലാളികളെ, അവിടെ പ്രതിഷേധിക്കാൻ വരുന്ന വൈദികരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത് ജയിലിലടക്കാൻ ഈ സർക്കാർ ശ്രമിക്കുമ്പോ തീരദേശവാസികള് ഈ സർക്കാരിനോട് എന്താ പറയേണ്ടത്? ശ്രീ പി പി ചിത്തരഞ്ജൻ, അതുകൂടി പറഞ്ഞുതരൂ. അത് പറയാനാണ് ഞാൻ ആദ്യം ഇനി തയ്യാറാകേണ്ടിയിരുന്നത്. ഞാൻ ഇതിന്റെ ഒരു ഇപ്പൊ നടന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവിടെ വിഴിഞ്ഞത്ത് ആൾക്കാരെ ഇളക്കി വിട്ടതുപോലെ അഞ്ച് തെങ്ങിൽ ഇളക്കി വിടാൻ കഴിയില്ലായിരുന്നു. കാരണം അഞ്ച് തെങ്ങിലുള്ള മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവിടെയുള്ള പൊതു പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഈ കാര്യങ്ങളിൽ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളും വസ്തുതകളും ഒക്കെ അറിയുന്നവരായിരുന്നു. ബഹുമാനനായിട്ടുള്ള നമ്മുടെ യൂജന അച്ഛനടക്കമുള്ള സെറ്റ് ആ സംഘം വന്നതിന് ശേഷമാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. എങ്ങനെ പ്രശ്നമുണ്ടായി? എപ്പോഴാ പ്രശ്നം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ആ തിരുവനന്തപുരം ജില്ലയുടെ പൊതുജീവിതത്തിൽ, ആ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് വ്യക്തികളാണ് അവിടുന്ന് തന്നെയുള്ള മന്ത്രിമാർ. സഖാവ് ശിവൻകുട്ടി എന്ന് പറയുന്നയാൾ ഒരു ദിവസക്കാലം മന്ത്രിയായി വന്ന ആളല്ല. ആന്റണി രാജു എന്ന് പറയുന്നയാൾ വേറെ ഏതെങ്കിലും മലയോര പ്രദേശത്തുള്ള ഒരാളല്ല. അനിൽ സിപിഐയുടെ ജില്ലാ സെക്രട്ടറി എന്നുള്ളതിൽ പ്രവർത്തിച്ച് കടപ്പുറവും എല്ലാം അറിയുന്ന ആളാണ്. ആ മൂന്ന് മന്ത്രിമാർ അവിടെ എത്തിച്ചേരുന്നത് ഈ ദുരന്തമറിഞ്ഞ പാട് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും ജനങ്ങളെ സമാശ്വസിപ്പിക്കുവാനുമാണ്. അല്ലാതെ അവിടെ സ്ഥിതിയൊന്നും വഷളാക്കാൻ വന്നവരല്ല. അവരവിടെ വന്നു, വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകുന്നവരുടെ വേദനകൾ, വിഷമങ്ങൾ, ഉറ്റവർ നഷ്ടപ്പെട്ടവർ, ഉടലവർ നഷ്ടപ്പെട്ടവർ അവർ പറയും. അതെല്ലാം അവർ സഹിഷ്ണുതയോടുകൂടെ തന്നെ കേൾക്കാനും അവരെയെല്ലാം ആശ്വസിപ്പിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനുമാണ് തയ്യാറായത്. എപ്പോഴാണ് ചിത്രം മാറുന്നത്? മന്ത്രി പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? ചിത്തരഞ്ജൻ കാണിക്കണ്ട എന്ന് പറഞ്ഞത്, ഞാൻ പറയാണ്. ഞാനിത് പറയട്ടെ, ഏ സുഹൃത്തെ, ഞാനിത് പറയട്ടെ. എപ്പോഴാണത് പറയുന്നത്? ഞാനിത് പറഞ്ഞു വരട്ടെ. അവിടെ മംഗളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, അവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മംഗളാ കോൺഗ്രസ് നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ അടക്കം 4-5 പേര് അവിടെ ഈ ജനക്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ഇളക്കി വിടാൻ കഴിയുന്ന നിലയിലേക്കുള്ള വലിയ പരിശ്രമം നടത്തി. ഈ യൂത്ത് കോൺഗ്രസ്സുകാരും മഹിളാ കോൺഗ്രസ്സുകാരും ഈ സഭയുടെ കുഞ്ഞാടുകളും ഒന്നും സാധാരണ മനുഷ്യരായി നിങ്ങൾ കാണുന്നില്ലേ? അവരോട് അവരുടെ വൈകാരിക പ്രകടനം എങ്ങനെയാണ് മന്ത്രിമാർക്ക് ഷോ ആകുന്ന മാറുന്നത്? അല്ല, ഞാനിത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് ചോദിക്കാമല്ലോ. അതെന്താ അതിനുള്ളൊരു അവസരം തരാത്തത്? ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടും ചോദിക്കാമല്ലോ, എനിക്കൊരു അവസരം നൽകൂ. ഞാനെന്താ പറഞ്ഞത്? അവിടെ ഈ പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് നേരെ അടക്കം അവർ വളരെ മോശമായി പെരുമാറാനും ജനക്കൂട്ടത്തെ ഇളക്കി വിടുവാനും ഒക്കെ പരിശ്രമിച്ചു. പക്ഷെ വളരെ സംയമനത്തോടു കൂടിയാണ് അതിനെല്ലാം നേരിട്ടത്. ഇവിടെ മന്ത്രിമാർ വന്ന സമയവും ഈ അഭിവന്ദനായിട്ടുള്ള യൂജനച്ഛൻ വന്ന സമയവും തമ്മിൽ നിങ്ങൾ നോക്കണം. നിങ്ങളിലെല്ലാം അതിന്റെ വിഷലൊക്കെ കാണുമല്ലോ. അച്ഛൻ വന്നതിന് ശേഷം അച്ഛൻ എന്താ ചെയ്തത്? ഈ മന്ത്രിമാരെ വിടരുത് എന്നാ പറഞ്ഞത്? തടഞ്ഞു വെക്കാനാണ് പറഞ്ഞത്. ആ തടഞ്ഞു വെക്കാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ചായ വാങ്ങിച്ചു കൊടുക്കാനാണോ? ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാനാണോ? അല്ല, ഷോ കാണിക്കരുത് എന്ന് മന്ത്രി പറയുന്നതിന്റെ ഫുട്ടേജ് എന്റെ കയ്യിലുണ്ട്. താങ്കളുടെ കയ്യില് ഏതെങ്കിലും ടെലിവിഷൻ ചാനലുകളോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ എടുത്തതായിക്കൊള്ളട്ടെ. പി ചിത്തരഞ്ജൻ, ഇപ്പോ യൂജനച്ഛൻ പറഞ്ഞതായി പറയുന്ന വാക്കുകൾ താങ്കൾക്ക് അയച്ചു തരാമോ? ഞാൻ സംപ്രേഷണം ചെയ്യാം. അല്ല, ഞാൻ എന്റെ കയ്യിൽ അതൊന്നും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലല്ലോ. അല്ല, ആരെങ്കിലും റെക്കോർഡ് ചെയ്തത് പാർട്ടി ഗ്രൂപ്പുകളിൽ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ താങ്കൾക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചാലോ. ഇല്ല, ഞാനത് പറയട്ടെ. ഞാൻ പറഞ്ഞത് എന്താണ്? അവിടെ ഈ ബഹളം കൂട്ടിയവരടുത്ത് ആന്റണി രാജു മന്ത്രി പറഞ്ഞു, നിങ്ങൾ വെറുതെ ഷോയൊന്നും കാണിക്കരുത്. ആരുടെ അച്ഛനടുത്തല്ല, ശിവൻകുട്ടി അച്ഛനടുത്തല്ല,
ഈ അച്ഛൻ വന്നതിന് ശേഷം ഇവരെ തടഞ്ഞു വെച്ചേക്കാൻ പറഞ്ഞതിന് ശേഷമാണ് പുറത്തോട്ട് പോകുമ്പോൾ ഈ ഷോ കാണിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത് എന്നുള്ള അടിസ്ഥാനത്തിൽ മാത്രമാണ്. എന്നാൽ ആരാണ് നാല് പേരെ കാണാതായി ഒരാളുടെ മൃതദേഹം കിട്ടി, ബാക്കി മൂന്ന് പേരുടെ മൃതദേഹത്തിന് വേണ്ടി തെരച്ചിൽ നടക്കുന്നില്ല എന്നുള്ള പരാതിയുള്ള സമയത്ത്, അതും രാവിലെ 4 മണിക്ക് സംഭവിച്ചിട്ടുള്ള അപകടം, മന്ത്രിമാരെ എത്തുന്നത് ഏതാണ്ട് ഉച്ച, അവര് അങ്ങനെ പ്രതിഷേധിക്കുന്നവരോടാണ് മന്ത്രി പറയുന്നത് ഷോ കാണിക്കരുതെന്ന്. അല്ലല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓഖി ദുരന്തത്തിന്റെ കാലത്തായാലും സുനാമി ദുരന്തത്തിന്റെ കാലത്തായാലും തീരദേശത്തായി ഉണ്ടാകുന്ന വനാപകടങ്ങളുടെ സമയത്തും ആ തീരദേശത്ത് തന്നെ ഉള്ളവർ തന്നെയാണ് ഈ മന്ത്രിമാരെല്ലാം. അവരാരും വേറെ അവിടേക്കും വരാത്തവരല്ല, ആ ജനതയോടൊപ്പം തന്നെ നിൽക്കുന്ന മന്ത്രിമാരാണ്. ഓഖി ദുരന്തം ഉദാഹരിച്ചത് നന്നായി, ഓഖി ദുരന്തത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് അല്ല, ഒന്നും അറിയാൻ വയ്യാത്തവരല്ല. എന്താണ് ദുരന്തത്തിലെ മുഖ്യമന്ത്രിക്ക് മറ്റൊരു കാറില് തിരികെത്തേണ്ടി വന്നു. ഞാൻ പറഞ്ഞത് എന്തുവാണ്, ജനങ്ങളുടെ വികാരങ്ങൾ അറിയുന്നവരാണ് ഈ മന്ത്രിമാരെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പ് സൂചിപ്പിച്ചത്. അതുകൊണ്ടാണ്, അവിടുത്തെ പ്രതിഷേധമൊന്നും അറിയാത്തവരൊന്നുമല്ല. പക്ഷെ അവിടെ വന്നിട്ട് എരിതിരിയിൽ എണ്ണയൊഴിക്കുകയല്ല യഥാർത്ഥത്തിൽ അഭിവൃദ്ധനായിട്ടുള്ള ഒരു പിന്നെ വൈദികർ ചെയ്യേണ്ടത്. ദയവായി തുടരുക. ജനങ്ങളിലേക്ക് മടങ്ങിയെത്താം. With MV Nikesh Kumar.